സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് സോൾഡറിങ് അയണിനെ കുറിച്ച് മനസ്സിലാക്കാവുന്ന ഒരു വീഡിയോ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. പലർക്കും ഈ സോൾഡറിങ് അയണിനെ കുറിച്ച് അറിയാവുന്നതാണെങ്കിലും അറിയാത്തവർക്കായാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. സോൾഡറിങ് അയൺ എന്ന് പറയുന്നത് നമ്മുടെ വയറുകൾ പരസ്പരം നമ്മൾ പിരിച്ചു കൊടുക്കുമ്പോഴും അത് ദൃഢമായി ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ല കണക്ഷൻ നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ PCB ബോർഡിൽ ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റുകളൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സോൾഡറിങ് വയർ നല്ലപോലെ ചൂടാക്കാൻ വേണ്ടിയിട്ട്, ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് സോൾഡറിങ് അയൺ. ഇത് 25 വാട്ട്സ് മുതൽ 15 വാട്ട്സ്, 25 വാട്ട്സ്, അതുപോലെ 50 വാട്ട്സ് പോലെ 100 വാട്ട്സിൻ്റെയൊക്കെ പല അളവുകളിൽ വാട്ട്സ് കൂടിയും കുറഞ്ഞൊക്കെ കടകളിൽ, ഇലക്ട്രോണിക്സ് കടകളിലൊക്കെ ലഭിക്കുന്നതാണ്. നമ്മുടെ സാധാരണ ഉപയോഗങ്ങൾക്കായി 25 വാട്ട്സുള്ള ഡിവൈസാണ് ഉപയോഗിക്കുക. ഇത് സോൾഡറിങ് വയറാണ്. 40% ലെഡും 60% ടിന്നും കൂടിയ സോൾഡറിങ് വയറാണ് ഈ കാണുന്നത്. ഇത് ഉപയോഗിച്ചാണ് വയറുകളും മറ്റും സോൾഡർ ചെയ്ത് ഉപയോഗിക്കുക. ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ സോൾഡറിങ് അയൺ ഉപയോഗിക്കുന്നത്. ഇത് സോൾഡറിങ് പേസ്റ്റാണ്, സോൾഡറിങ് ഫ്ലക്സ് എന്ന് പറയും. ഇത് നമ്മളെ സോൾഡറിങ് നല്ല രൂപത്തിൽ വൃത്തിയായി ദൃഢമായി ലഭിക്കാൻ വേണ്ടിയിട്ട്, നല്ല വൃത്തിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ചില സോൾഡറിങ് ഉപയോഗിക്കുമ്പോഴൊക്കെ, സോൾഡറിങ്ങിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ പഴയ തുരുമ്പ് പിടിച്ചതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലക്സ് ഉപയോഗിച്ചൊന്ന് ചൂടായി കൊടുത്താൽ അത് നല്ല ക്ലീനായി ലഭിക്കുന്നതാണ്. അതിനാണ് ഈ ഫ്ലക്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സോൾഡറിങ് അയൺ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഇത് അതുപോലെ തന്നെ ഇത് സോൾഡറിങ് സ്റ്റാൻഡ്, സോൾഡറിങ് അയൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. കാരണം നമ്മൾ സോൾഡറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന 400 ഡിഗ്രിയോളം ഹീറ്റ് വരും, ചൂട് വരപ്പോൾ കൈയൊക്കെ പൊള്ളാൻ സാധ്യത ഉണ്ട്. നമുക്കിനി ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇതുപോലെ പ്ലഗിലേക്ക് കൊടുത്തിട്ട് സ്വിച്ച് ഓൺ ചെയ്യുക. ഇത് സോൾഡറിങ് അയൺ ചൂടായിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഉള്ളിലൊരു കോയിൽ വരുന്നുണ്ട്, ആ കോയിലാണ് ചൂടാക്കുന്നത്. സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പലകയിലോ മറ്റു ടേബിളിലോ വെച്ചിട്ട് സോൾഡർ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് സോൾഡറിങ് അയൺ ഹീറ്റ് ആയിട്ടുണ്ടോ നോക്കാം. നേരത്തെ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിരുന്നു. ഈ പേസ്റ്റിൽ മുക്കി കഴിഞ്ഞാൽ നമ്മൾ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫ്ലക്സ് അതുപോലെ സോൾഡറിങ് വയർ, അതിലുള്ള ലെഡ് ഇതൊക്കെ ശ്വസിക്കുന്നത്, അതിൻ്റെ പുക ശ്വസിക്കുന്നത് വളരെ അപകടമാണ്. ഞാനിപ്പോൾ മാസ്കൊക്കെ ധരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് കൂടുതൽ ശ്വസിച്ചു കഴിഞ്ഞാൽ വളരെ മാരകമായ അസുഖങ്ങളെല്ലാം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാണുന്ന സോൾഡറിങ് വയർ നമുക്ക് 50, 100, 200 ഗ്രാം അളവുകളിൽ കമ്പികളായി ചുറ്റിയ നിലയിലാണ് ലഭിക്കുക. അതുപോലെ ചെറിയ ടിന്നുകളായാണ് പേസ്റ്റ് വാങ്ങാൻ ലഭിക്കുക. ഇലക്ട്രോണിക്സ് കടകളിൽ വളരെ കുറഞ്ഞ വിലക്ക് ലഭിക്കുന്ന ഡിവൈസുകളാണ്. ഇത് വാങ്ങിയതിന് ശേഷം കൂടുതൽ പരിശീലനം നേടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇലക്ട്രോണിക്സിൻ്റെ വലിയൊരു പാഠം ഇതുകൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.